ക്രാങ്ക് ആൻഡ് സ്ലോട്ടർ ലിവർ മെക്കാൻസ്. ഷെയ്പ്പറിൻ്റെ റാം മൂവ്മെൻറ്റ് മെക്കാൻസും ഒരു ക്യുക്ക് റിട്ടേൺ മെക്കാൻസാണ് പറയുന്നത്. അപ്പോൾ ക്യുക്ക് റിട്ടേൺ മെക്കാൻസിൻ്റെ ഫസ്റ്റ് വൺ ആണ്, ഫസ്റ്റ് വൺ. ഒരു പല ടൈപ്പ് ഉണ്ട്, വിത്ത് ക്യുക്ക് റിട്ടേൺ മെക്കാൻസ് ഉണ്ട്, ഹൈഡ്രോളിക് ഷെയ്പ്പർ മെക്കാൻസ് ഉണ്ട്, ക്രാങ്ക് ആൻഡ് സ്ലോട്ടർ ലിവർ മെക്കാൻസ്. ഇപ്പോൾ ക്രാങ്ക് ആൻഡ് സ്ലോട്ടർ ലിവർ മെക്കാൻസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ക്രാങ്ക് ആൻഡ് സ്ലോട്ടർ ലിവർ മെക്കാൻസിൻ്റെ ഫിഗറാണ്, സ്കിമാറ്റിക് ഡയഗ്രാമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രൈവിംഗ് പീനിയൻ ഉണ്ട്. പീനിയൻ മീൻസ് ഒരു ചെറിയ ഗിയറിനാണ് പീനിയൻ. ഇനി ഈ പീനിയനുമായിട്ട് മെഷ് ചെയ്തിരിക്കുന്ന, അവർ പീനിയനുമായിട്ട് മെഷ് ചെയ്തിട്ടുള്ള വലിയ ഗിയറിനെയാണ് നമ്മൾ ബുൾ ഗിയർ എന്ന് പറയുക. ബുൾ ഗിയർ, ഇതാണ് ബുൾ ഗിയർ. ഇനി ഇവിടെ ഒരു സ്ലോട്ടഡ് ലിങ്ക് കാണിച്ചിട്ടുണ്ട്. ഇതാണ് സ്ലോട്ടഡ് ലിങ്ക്. സ്ലോട്ടഡ് ലിങ്ക് ലിങ്ക് കെയിൽ, കെ എന്ന് പറഞ്ഞ പോയിന്റിൽ ഹിഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ സ്ലോട്ടഡ് ലിങ്കിൻ്റെ എൻഡിലാണ് നമ്മളിവിടെ ഒരു റാം ഉള്ളത്. റാം ഉള്ളത് ഇവിടെയാണ്, സ്ലോട്ടഡ് ലിങ്കിൻ്റെ എൻഡിലാണുള്ളത് റാം ഉള്ളത്. ഇനി ഇവിടെ ഒരു ബിവൽ ഗിയർ ഉണ്ട്. ഇവിടെ ബിവൽ ഗിയർ മീൻസ് ഇവിടെ രണ്ട് ഗിയേഴ്സ്, 90 ഡിഗ്രീസിലെ രണ്ട് ഗിയേഴ്സാണ് ബിവൽ ഗിയേഴ്സ്. 90 ഡിഗ്രിയിൽ മെഷ് ചെയ്തിരിക്കുന്നത് രണ്ട് ഗിയറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, അതിനെ ബിവൽ ഗിയർ എന്ന് നമ്മൾ പറയും. ഇനി ഈ സ്ലോട്ടഡ് ലിങ്കിൽ ഒരു ക്രാങ്ക് പിന്നുണ്ട്. ആ ക്രാങ്ക് പിന്ന് സ്ലൈഡിംഗ് ബ്ലോക്കിൻ്റെ സെൻറ്ററിലാണ് ഉണ്ടാവുക. ഒരു സ്ലൈഡിംഗ് ബ്ലോക്കുണ്ട്, സ്ലൈഡിംഗ് ബ്ലോക്ക് ക്രാങ്കുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഈ പോർഷനാണ് ക്രാങ്ക് എന്ന് പറയുന്നത്. ഇതാണ് ക്രാങ്ക്. സ്ലൈഡിംഗ് ബ്ലോക്ക് ക്രാങ്കുമായിട്ട് കണക്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു ക്രാങ്ക് പിന്നു വഴിയാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡയഗ്രത്തിലെ ബേസ് ചെയ്തുകൊണ്ട് പറയേണ്ടത്. ഇനി ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാന്ന് നോക്കാം. ഇതിൻ്റെ വർക്കിംഗ്, ഇവിടെ മോട്ടറിൽ നിന്ന് ബുൾ ഗിയർ, അതായത് ഈ ബുൾ ഗിയർ, ഇതാണ് ബുൾ ഗിയർ. ഈ ബുൾ ഗിയറിനെ ഈ പീനിയൻ ഗിയർ റൊട്ടേറ്റ് ചെയ്യുന്നു. മോട്ടറിൽ നിന്ന് പവർ വരുന്നത് പീനിയൻ ഗിയറിലോട്ടാണ്. പീനിയൻ ഗിയർ ബുൾ ഗിയറിനെ റൊട്ടേറ്റ് ചെയ്യുന്നു. ബുൾ ഗിയറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ ഈ ക്രാങ്ക്. അപ്പോൾ ബുൾ ഗിയർ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഈ ക്രാങ്കും റൊട്ടേറ്റ് ചെയ്യും. ഈ ക്രാങ്കിൻ്റെ ക്രാങ്കിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു സ്ലൈഡിംഗ് ബ്ലോക്ക് ഇവിടെയുണ്ട്. ക്രാങ്ക് പിൻവഴി ക്രാങ്കിലോട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നൊരു സ്ലൈഡിംഗ് ബ്ലോക്ക് ഇവിടെയുണ്ട്. ഇനി ഇവിടെ കാണിച്ചിരിക്കുന്നത് സ്ലോട്ടഡ് ലിങ്കാണ്, ഒരു സ്ലോട്ടഡ് ലിങ്കാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, ഈ ക്രാങ്ക് ബുൾ ഗിയറിനൊപ്പം ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ സ്ലൈഡിംഗ് ബ്ലോക്ക് ഈ സ്ലോട്ടിൽ റെസിപ്രോക്കറ്റ് ചെയ്യും, അതായത് ഈ ഡയറക്ഷനിൽ മൂവ് ചെയ്യും. സ്ലൈഡിംഗ് ബ്ലോക്ക് ഈ ഡയറക്ഷനിൽ മൂവ് ചെയ്യും, സ്ലൈഡിംഗ് ബ്ലോക്ക് ഈ ഡയറക്ഷനിൽ മൂവ് ചെയ്യും. ഇനി നമ്മുടെ ഇതെങ്ങനെ അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഈ സ്ലൈഡിംഗ് ബ്ലോക്ക് ഹിഞ്ച് ചെയ്തിരിക്കുന്നത്, ഓർ ഈ സ്ലോട്ടഡ് ലിങ്ക് ഹിഞ്ച് ചെയ്തിരിക്കുന്നത് കെയിലാണ്. അപ്പോൾ എബൌട്ട് കെ ഇത് ഈ ഡയറക്ഷനാണ്, അതായത് എബൌട്ട് കെ ടു ആൻഡ് ഫോർ ഇങ്ങനെ മൂവ് ചെയ്യും. ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ലൈഡിംഗ് ബ്ലോക്ക് സ്ലോട്ടിൽ മൂവ് ചെയ്യുന്നു. ഇനി ഈ ബുൾ ഗിയർ ഇതിനെ റൊട്ടേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കും, ഈ സ്ലോട്ടഡ് ലിങ്ക് ഈ ഡയറക്ഷനിൽ മൂവ് ചെയ്യും. സ്ലോട്ടഡ് ലിങ്ക് എബൌട്ട് കെ, ഓർ നമുക്കിങ്ങനെ പറയാം, കെ ഒരു ഫിക്സ് പോയിൻ്റാക്കി വെച്ചുകൊണ്ട് എബൌട്ട് കെ സ്ലോട്ടഡ് ലിങ്ക് റെസിപ്രോക്കേറ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റും. എബൌട്ട് കെ സ്ലോട്ടഡ് ലിങ്ക് റെസിപ്രോക്കേറ്റ് ചെയ്യും. മീൻസ് എന്ത് ചെയ്യും, നമ്മുടെ റാമും റെസിപ്രോക്കേറ്റ് ചെയ്യും, റാമും റെസിപ്രോക്കേറ്റ് ചെയ്യും. അങ്ങനെയാണ് ഫോർവേഡ് റിട്ടേൺ സ്ട്രോക്ക് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതൊരു ക്യുക്ക് റിട്ടേൺ മെക്കാനിസമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഇതൊരു ക്യുക്ക് റിട്ടേൺ മെക്കാനിസമാണെന്ന് നോക്കാം. അതിന് നമുക്ക് കുറച്ച് പോയിൻറ്റ്സ് കൺസിഡർ ചെയ്യാം. P1, R, P2, L ഇത്രയും പോയിൻറ്റ്സ് നമുക്ക് കൺസിഡർ ചെയ്യാം. ഇപ്പോൾ ക്യുക്ക് റിട്ടേൺ മോഷൻ ആവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഫസ്റ്റ് സ്ലോട്ടഡ് ലിങ്ക് ഇവിടെയാണ് കരുത്, അതായത് ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ സ്ലോട്ടഡ് ലിങ്ക് ഇങ്ങനെയാണ് കരുത്, അതായത് P1 എന്നുള്ളത് ഈ സ്ലോട്ടഡ് ലിങ്കിലൊരു പോയിൻ്റാണ് കരുത്. ഇനി ഇത് മൂവ് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ ബുൾ ഗിയർ ഓർ പീനിയൻ യൂണിഫോം സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യുകയാണ്, മീൻസ് ബുൾ ഗിയർ അതിനോട് മെഷ് ചെയ്തിരിക്കുന്നതുകൊണ്ട് യൂണിഫോം സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ ആംഗിൾ കൺസിഡർ ചെയ്യാം. അതായത്
ഫോർവേഡ് മൂവ് ചെയ്യുമ്പോൾ, അതായത് ഫോർവേഡ് മൂവ് ചെയ്യുമ്പോൾ ട്രേസ് ചെയ്യുന്ന ആംഗിൾ എന്ന് പറയുന്നത്, ഫസ്റ്റ് ഫോർവേഡ് മൂവ് ചെയ്യുന്നതിൻ്റെ ബിഗിനിങ്ങിൽ ബി എന്ന് പറയുന്ന പോയിന്റ് ഇങ്ങോട്ട് കുറച്ച് ഷിഫ്റ്റ് ചെയ്യും, എ എന്ന് പറയുന്ന പോയിന്റ് ഇവിടെ കുറച്ച് ഷിഫ്റ്റ് ചെയ്യും. അതായത് ഈ റാം ഈ പൊസിഷനിലോട്ട് വരും അത് കരുതുക, ഈ പൊസിഷനിലാണ് കരുതുക. ഇനി ബുൾ ഗിയർ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇത് എ ബി, അതായത് റാം റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് റൊട്ടേറ്റ് ചെയ്യും. അങ്ങനെ അത് ഇപ്പോൾ ഉള്ള പൊസിഷൻ പി ടുവിൽ പോയി നിൽക്കും. അപ്പോൾ ഇവിടെ ട്രേസ് ചെയ്യുന്ന ആംഗിൾ എന്ന് പറയുന്നത് പി വൺ ആർ പി ടു ആണ്. ഈ ഒരു വലിയ ആംഗിളാണ് ഇവിടെ ഫോം ചെയ്യുന്ന ആംഗിൾ. ഇവിടെ ട്രേസ് ചെയ്യുന്ന ആംഗിൾ എന്നത് പി വൺ ആർ പി ടു ആണ്. ഓക്കെ, ഇനി അപ്പം അത് കട്ടിങ് സ്ട്രോക്ക് കഴിഞ്ഞു. ഇനി അടുത്തത് റിട്ടേൺ ആണ്, ഇനി എന്ത് ചെയ്യും? എ ടു ബി മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഡയറക്ഷനിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് മൂവ് ചെയ്യും. ഈ കട്ടിങ് സ്ട്രോക്കിൻ്റെ ഇന്ത്യയിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് മൂവ് ചെയ്യും. അപ്പോൾ ട്രേസ് ചെയ്യുന്ന ആംഗിൾ എന്ന് പറയുന്നത് പി ടു എൽ പി വൺ ആയിരിക്കും. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് ക്യൂക്ക് റിട്ടേൺ മോഷൻ ആവുന്നത് നോക്കാം. അപ്പോൾ ഫോർവേഡ് സ്ട്രോക്കിൽ ട്രേസ് ചെയ്ത ആംഗിൾ എന്ന് പറയുന്നത് പി വൺ ആർ പി ടു, റിട്ടേൺ സ്ട്രോക്കിൽ ഫോം ചെയ്ത ആംഗിൾ എന്ന് പറയുന്നത് പി ടു എൽ പി വൺ. ഇനി നമ്മൾ ഇത് യൂണിഫോം ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യാന്ന് പറഞ്ഞു, യൂണിഫോം സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ റേഷ്യോ, ഇത് ക്യൂക്ക് റിട്ടേൺ മോഷൻ ആണെങ്കിൽ കട്ടിംഗ് ടൈം ടേക്കൺ ഫോർ കട്ടിംഗ് സ്ട്രോക്ക് ബൈ ടൈം ടേക്കൺ ഫോർ റിട്ടേൺ സ്ട്രോക്ക്. ക്യൂക്ക് റിട്ടേൺ മോഷൻ ആവണമെങ്കിലുള്ള കണ്ടീഷനാണ് പറയുന്നത് കട്ടിംഗ് സ്ട്രോക്ക് മോഷനിലെ ടൈം ബൈ റിട്ടേൺ സ്ട്രോക്ക് മോഷനിലെ ടൈം എന്ന് പറയുന്നത് അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഒന്നിനെ കഴിഞ്ഞ് കൂടുതലായിരിക്കും. ഓക്കെ, എന്നാലാണിത് കട്ടിംഗ് സ്ട്രോക്ക് ഓർ ഇതിൻ്റെ മോഷൻ ക്യൂക്ക് റിട്ടേൺ മോഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് യൂണിഫോം സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കിവിടെ ആംഗിൾ എടുത്താലും മതി, അപ്പോൾ നമുക്കിങ്ങനെ കണക്കാക്കാം, ടൈം ടേക്കൺ ഫോർ ഫോർവേഡ് സ്ട്രോക്ക് ഓർ ആംഗിൾ ഓഫ് ഫോർവേഡ് സ്ട്രോക്ക്. യൂണിഫോം സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആംഗിൾ എടുത്താലും മതി. അപ്പോൾ ആംഗിൾ ഓഫ് ഫോർവേഡ് സ്ട്രോക്ക് എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? പി വൺ ആർ പി ടു, ഈ വലിയ ആംഗിൾ. ഓക്കെ, ഈ വലിയ ആംഗിൾ പി വൺ ആർ പി ടു ബൈ റിട്ടേൺ സ്ട്രോക്കിലെ ആംഗിൾ പി ടു എൽ പി വൺ, ഈ ആംഗിൾ. അപ്പോൾ ഇവിടെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും ഫസ്റ്റത്തെ ആംഗിൾ എന്ന് പറയുന്നത് സെക്കൻഡ് ആംഗിളിനേക്കാളും വലുതാണ്. മീൻസ് ഫസ്റ്റ് ആംഗിൾ, ദാറ്റ് ഈസ് പി വൺ ആംഗിൾ പി വൺ ആർ പി ടു ഡിവൈഡഡ് ബൈ ആംഗിൾ പി ടു എൽ പി വൺ ഈസ് ഗ്രേറ്റർ ദാൻ വൺ. അപ്പോൾ അതാണ് ക്യൂക്ക് റിട്ടേൺ മോഷൻ്റെ കണ്ടീഷൻ. അപ്പം ആ റേഷ്യോ എന്ന് പറയുന്നത് ഒന്നിനേക്കാളും കൂടുതലായതുകൊണ്ട് ടൈം ടേക്കൺ ഫോർ കട്ടിംഗ് സ്ട്രോക്ക് ഓർ ഫോർവേഡ് സ്ട്രോക്ക് ഈസ് ഗ്രേറ്റർ ദാൻ ടൈം ടേക്കൺ ഫോർ റിട്ടേൺ സ്ട്രോക്ക്. ദെയർഫോർ ഇറ്റ് ക്യാൻ ബി ടേംഡ് ആസ് ക്രാങ്ക് ആൻഡ് സ്ലോട്ടഡ് ലിങ്ക് മെക്കാനിസം ഈസ് എ ക്യൂക്ക് റിട്ടേൺ മെക്കാനിസം. ക്രാങ്ക് ആൻഡ് സ്ലോട്ടഡ് ലിങ്ക് മെക്കാനിസം എന്ന് പറയുന്നത് ഒരു ക്യൂക്ക് റിട്ടേൺ മെക്കാനിസം ആണെന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. എങ്ങനെ കൺഫേം ചെയ്യാൻ പറ്റും? ആംഗിൾ ടേക്കൺ ഡ്യൂറിംഗ് ഫോർവേഡ് സ്ട്രോക്ക് ബൈ ആംഗിൾ ടേക്കൺ ഡ്യൂറിംഗ് റിട്ടേൺ സ്ട്രോക്ക് എന്ന് പറയുന്നത്, ആ റേഷ്യോ എന്ന് പറയുന്നത് ഇവിടെ ഗ്രേറ്റർ ദാൻ വൺ ആണ്. നമ്മൾ മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്തു, ദാറ്റ് ഈസ് ആംഗിൾ പി വൺ ആർ പി ടു ഗ്രേറ്റർ ദാൻ ആംഗിൾ പി ടു എൽ പി വൺ, ഓർ ആംഗിൾ പി വൺ ആർ പി ടു ബൈ ആംഗിൾ പി ടു എൽ പി വൺ ഈസ് ഗ്രേറ്റർ ദാൻ വൺ. സോ ഇറ്റ് ഈസ് എ ക്യൂക്ക് റിട്ടേൺ മോഷൻ. അതാണ് ഇപ്പോൾ എത്രയാണ് ക്യൂക്ക് റിട്ടേൺ മോഷൻ. അപ്പോൾ നമ്മൾ ക്രാങ്ക് ആൻഡ് സ്ലോട്ടർ ലിങ്ക് മെക്കാനിസം പറഞ്ഞു, എങ്ങനെയാണ് അത് ക്യൂക്ക് റിട്ടേൺ മോഷൻ ആവുന്നതെന്ന് പറഞ്ഞു. താങ്ക് യു.